ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ചിക്കൻ ടിക്കയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ, ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എടുക്കാം, പക്ഷേ എല്ലില്ലാത്തത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം, അങ്ങനെയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂണൊക്കെ ഉപയോഗിക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനെഗർ, 1 ടേബിൾ സ്പൂൺ തൈര്. ഞാൻ ഇവിടെ കട്ട തൈരാണ് ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ക്യാപ്സിക്കം, ഉള്ളി. നിങ്ങൾക്ക് ഏതൊക്കെ പച്ചക്കറി എടുക്കണമെങ്കിലും എടുക്കാം. തക്കാളി വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ ഞാൻ മുമ്പ് ഉണ്ടാക്കിയപ്പോൾ തക്കാളിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ തക്കാളി എടുത്തിട്ടില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ, നിങ്ങൾക്ക് ബട്ടർ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് കസൂരി മേത്തി. ഞാൻ 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി എടുക്കുന്നുണ്ട്. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും. ഉലുവൻ്റെ ഇല ഉണക്കി പൊടിച്ചതാണിത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കയ്യിലിങ്ങനെ ആക്കി ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം ചേർത്ത് കൊടുക്കാം. ഗരം മസാല, ചെറിയ ജീരകം പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. 1 ടേബിൾ സ്പൂൺ തൈര്, 1 ടേബിൾ സ്പൂൺ വിനെഗർ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വഴുതനങ്ങ ഉപയോഗിക്കാം, തക്കാളി എല്ലാം ഉപയോഗിക്കാം. ഇനി ചിക്കൻ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ പനീർ ഉണ്ടാക്കാം. എല്ലാം ബീഫ്, മട്ടന് എല്ലാം അതും കൊണ്ടും ഇങ്ങനെ ചെയ്യാം. മസാല എല്ലാം പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ ഒരു 4 മണിക്കൂർ വെക്കാം, എന്നിട്ട് എടുത്ത് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഇവിടെ 4 മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ശരിയാക്കാം. ഇതിൽ കുത്തി എടുക്കാം. ഇത് ആദ്യം ഒരു ചിക്കൻ കഷ്ണം, പിന്നെ ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു ചിക്കൻ, ഉള്ളി, ചിക്കൻ, ഇങ്ങനെ നമുക്ക് കോർത്തെടുക്കാം. ഞാനിതാ ഇപ്പോൾ എല്ലാം കോർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലുള്ളൊരു ഗ്രില്ലാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഓൺ ഇവിടെയാണ്. നമ്മൾ പ്ലഗിൽ കുത്തി കൊടുത്തിട്ട് ഇവിടെ കൂട്ടും കുറക്കും ചെയ്യാം. ഇനി ഇത് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്കിതിൽ നമ്മൾ കോർത്ത് വെച്ച് ചിക്കൻ വെച്ച് കൊടുക്കാം. ഇതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിനനുസരിച്ച് ഇങ്ങനെ തിരിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലായിടത്തേക്കും ചൂട് തട്ടൂല, അപ്പോൾ തട്ടുന്നതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ ശരിയാക്കി കൊടുക്കണം. ചെറിയ ഗ്രില്ലല്ലേ, നിങ്ങൾക്ക് കനലിട്ടിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. പക്ഷെ ഞാനിതിലാണ് അൽഫാം എല്ലാം ചെയ്യാറ്. ഇത് ഇവിടെ ഇതിൻ്റെ ചൂട് ശരിയാക്കണതുണ്ട്. നമ്മളതിങ്ങനെ കെടുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ശരിയാക്കി കൊടുക്കണം.
ഇപ്പോൾ നമ്മൾ ചിക്കൻ ടിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിന്ന് മാറ്റാം. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാം, ഞാൻ 2ൽ ഇട്ടിട്ടാണ് തുടങ്ങിയിരുന്നത്. ഇപ്പോൾ 6ൽ എത്തിയിട്ടുണ്ട്, മാക്സിമം എത്തിയിട്ടുണ്ട്. ചെറിയ ഇതിൽ ചൂടിൽ ഇട്ട് കൊണ്ടുവന്ന് ഞാനിങ്ങനെ ചൂട് കൂട്ടി കൊടുക്കാറാണ്. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങിയെടുക്കാം. കുബൂസ് ഇതുമായിട്ട് ചൂടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ചിക്കൻ ടിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫുഡ് കളർ ചേർത്തിട്ടില്ല. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഫുഡ് കളർ പരമാവധി ഒഴിവാക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.